പാണക്കാട് സാധിക്കലി തങ്ങൾ വോട്ടർമാരോട് വോട്ട് ചെയ്തതിന് ശേഷം സംസാരിക്കുന്നത്. നടന്നു വരുന്ന പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതെല്ലാം തന്നെ ഇന്ന് വോട്ടായിട്ട് മാറും. ആ ഒരു നല്ല ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. അതൊക്കെ ഇന്നിപ്പോ അതൊന്നും അല്ലല്ലോ വിഷയം. ഇന്നിപ്പോ തങ്ങൾ പറഞ്ഞ അതാണ് വിഷയം. ഇന്ത്യ രാജ്യത്ത് കടുത്ത വിഭാഗീയതയും വർഗീയതയും ഒക്കെ പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടിറങ്ങുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും അതിന്റെ പിറകിലാണ്. അപ്പോ NSS ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലെ സമദൂരത്തിലാണ് കാണുന്നത്, തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേക അഭിപ്രായം പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് അഭിപ്രായം. എങ്കിലും ജനാധിപത്യവും മതേതരത്വവും എന്ന താല്പര്യം സംരക്ഷിക്കണം എന്ന് ഉള്ള ഒരഭിപ്രായമുണ്ട്. ഇതേ ഉള്ളൂ. ഈ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ നേരത്തെ വലിയ ജനവികാരം ഉണ്ടായിരുന്നു, അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കരുതുന്നു? അത് ഞാൻ അതിനെപ്പറ്റി ഒരു കമന്റുമില്ല. അതിപ്പോ പറഞ്ഞല്ലാതെ ശരിയാവില്ല. ദേശീയ രാഷ്ട്രീയം പറയുന്നില്ല. അല്ല, ദേശീയ രാഷ്ട്രീയമായിരിക്കോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക? അതോ രണ്ടും ചർച്ചയാവും. കാരണം ഈ മതേതരത്വം ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പ്രതികൂട്ടിലാകുന്നത് BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമാണ്. അങ്ങനെ ഒരു ഇതുണ്ടോ? പ്രതികൂട്ടിലാകുന്ന എങ്ങനെയാ? മതേതരത്വം എന്ന് പറഞ്ഞാൽ CPM പറയുന്നില്ലേ, കോൺഗ്രസ് പറയുന്നില്ല. അല്ല, BJP ഒരു മതേതരമല്ല എന്ന് അത് ജനങ്ങൾ പറയുന്നല്ലേ, അല്ലാതെ അല്ല. ശരിക്കും മതേതരത്വവും ജനാധിപത്യവും അതല്ലേ നമ്മള് നെടുന്തൂണുകള്. BJP എന്ന് പറയാൻ പറ്റില്ല മതേതരത്വം എന്നുള്ള വാക്കുകൊണ്ട്? ഇല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. BJP ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെയെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ആ രണ്ട് ഇതും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്, മതേതരത്വം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സമദൂരം എന്ന നിലപാടിൽ അണുവിടെ വിട്ടുവീഴ്ചയില്ല എന്ന് പറയുമ്പോൾ പോലും എങ്കിലും ജനാധിപത്യം, മതേതരത്വം ഇവ സംരക്ഷിക്കുന്നതായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ജി സുകുമാരൻ.